നവീൻ ബാബുവിൻ്റെ കുടുംബം, ഭാര്യ ഉൾപ്പെടെയുള്ള ആളുകൾ നവീൻ ബാബുവിനെ അവസാനമായി കാണുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കെജി കമലേഷ് ചേരുന്നു ഒരിക്കൽ കൂടി. കമലേഷ്, ഒഴിവായി പോയി ഈ ദൃശ്യം ഈ നിമിഷം എന്ന് നേരത്തെ കരുതിയിരുന്നതാണ്. കണ്ണീരോടെ അവർ തങ്ങളുടെ പ്രിയപ്പെട്ടവനെ അവസാനമായി കാണുന്നത്, പക്ഷെ അതും നമ്മൾ കാണുന്നു, അവരും കാണുന്നു. കമലേഷ് പറയും. എന്ത് പറയണം, ഈ വീടിന് മുൻപത്ത് ഇപ്പോൾ സ്വന്തം പ്രിയപ്പെട്ട അച്ഛൻ, ഭർത്താവ്, ചേതനയുടെ ശരീരം തൊട്ട് അടുത്ത് തന്നെ ഭാര്യ മഞ്ജുഷ, മക്കളായ വീരഭമയും നിരഞ്ജനയും, ആ മുത്ത മകൾ എഞ്ചിനീയറിംഗിന് പഠിക്കുന്നു, രണ്ടാമത്തെ കുട്ടി പ്ലസ് ടു കഴിഞ്ഞിപ്പോൾ നീറ്റ് പ്രവേശനത്തിന് വേണ്ടിയാണ്, രണ്ടുപേരും എഞ്ചിനീയർമാർ, ഒരാൾ എഞ്ചിനീയറും രണ്ടാമത്തെ ആൾ ഡോക്ടറുമാകണമെന്നായിരുന്നു നവീൻ ബാബുവിന്റെ ആഗ്രഹം. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അവസാന കാലത്ത് 7 മാസം കൂടി സർവീസ് പൂർത്തിയായ ശേഷം മക്കൾക്കും ഭാര്യയ്ക്കും ഒപ്പം ഈ സ്വന്തം വീട്ടിൽ കഴിയാം എന്നുള്ള ആഗ്രഹത്തോടുകൂടി കണ്ണൂരിൽ ആ ഒരു യാത്രയപ്പിനെത്തി സ്വന്തം നാട്ടിലേക്കുള്ള ടിക്കറ്റും ബുക്ക് ചെയ്ത നവീൻ ബാബുവിനാണ് ഈ ഗതി വന്നത്. വലിയ രീതിയിലുള്ള കരച്ചിൽ. അകത്ത് ഇപ്പോൾ ബന്ധുക്കളെല്ലാം തന്നെയുണ്ട്. ആദ്യം അകത്തേക്ക് ശരീരം കൊണ്ടുവന്നപ്പോൾ മാധ്യമങ്ങൾ അകത്തേക്ക് പ്രവേശിക്കരുതെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ അത് കേട്ട് മാറി നിന്നാണ്. ഇപ്പോൾ അവരിനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. 2:30 തൊട്ടടുത്ത പറമ്പിൽ ജില്ലയിലേക്ക് മാറ്റും. 3 മണിക്ക് സംസ്കാരമാണ്. ഇനി ഈ പ്രിയപ്പെട്ട ആളെ കാണാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അവർ പുറത്തേക്ക് വന്നിരിക്കുകയായിരുന്നു. ഈ ശരീരത്തിൽ തൊട്ടടുത്തവർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് ബന്ധുക്കൾക്കോ സഹപ്രവർത്തകർക്കോ മന്ത്രിമാർക്കോ ഒന്നും തന്നെ അറിയുന്നില്ല. തൊട്ടടുത്ത് തന്നെ റവന്യൂ മന്ത്രിയുണ്ട്, ആരോഗ്യമന്ത്രിയുണ്ട്, ജനപ്രതിനിധികളൊക്കെ തന്നെയുണ്ട്. പലരും അവരോട് ഇവരെ കൈയൊക്കെ പിടിച്ചുകൊണ്ട് അകത്തു നിന്നും നമ്മൾ കണ്ടതാണ്. ആ ദൃശ്യങ്ങൾ നമ്മൾ പകർത്തിയിരുന്നില്ല. ആദ്യം നമ്മൾ വന്ന സമയത്ത് ആ കട്ടിലിൽ 3 പേരും കെട്ടിപ്പിടിച്ചുകൊണ്ട് കമഴ്ന്നു കിടന്ന് കൂട്ട കരച്ചിലായിരുന്നു 3 പേരും. ആ ദൃശ്യങ്ങളൊന്നും നമ്മൾ പകർത്തിയിട്ടില്ല. അത് നമുക്ക് പുറത്ത് കാണിക്കാനും പറ്റില്ല. എന്തായാലും തീർത്തും സങ്കടകരമായ കാഴ്ച. നമ്മൾ പലതരത്തിലുള്ള യാത്രയപ്പ്, വികാര നിർഭരമായ യാത്രയപ്പൊക്കെ നമ്മൾ കേരളം കണ്ടതാണ്. ഒരു ഉദ്യോഗസ്ഥൻ, ഒരു സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ജീവൻ ഒടുക്കേണ്ടി വന്ന് ഇങ്ങനെ ചേതനയേറ്റ ശരീരമായി വീട്ടുമുറ്റത്ത് കിടക്കുമ്പോൾ എന്ത് പറയാൻ, അയാൾക്ക് ഇപ്പോൾ നീതി കിട്ടും എന്നുള്ള ഒരു പ്രശ്നം. അതാണ് എല്ലാവരും ബന്ധുക്കളൊക്കെ പറയുന്നത്. ഇന്ന് വന്ന് മൊഴിയെടുത്തു, എന്തിന് ഇന്ന് വന്ന് മൊഴിയെടുത്തു എന്ന് വരെ ഒരു ബന്ധു എന്നോട് ചോദിച്ചിരുന്നു. അങ്ങനെ ഈ ഒരു പോലീസിൽ നിന്നും ഈ സംവിധാനത്തിൽ നിന്നൊക്കെ നീതി കിട്ടുമോ എന്നുള്ള സംശയം ഈ ഘട്ടത്തിൽ ബന്ധുക്കൾക്കുണ്ട്. പക്ഷെ ആ നീതിക്കപ്പുറത്തേക്കൊക്കെ ഇപ്പോൾ അവർ, ആ ഒരു നീതി നിഷേധത്തിന്റെ കാര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് അവർ ഇപ്പോൾ പ്രിയപ്പെട്ട നവീൻ ബാബു ഏതാനും സമയം കൂടി അദ്ദേഹത്തിന്റെ ചേതനത്തിന്റെ ശരീരം നമ്മളെ കൂടെ ഉണ്ടാകും എന്നുള്ള ആ ഒരു ദുഃഖ സത്യം അറിഞ്ഞ് അതിന്റെ ഒരു സങ്കടത്തിലാണ് അവർ. അവരെയൊക്കെ എങ്ങനെ ആശ്വസിപ്പിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അതായത് ചൊവ്വാഴ്ച രാവിലെ 8 മണിക്ക് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തേണ്ടതാണ്. അച്ഛനെ കൂട്ടാൻ വേണ്ടി മക്കളൊക്കെ അമ്മയ്ക്കൊപ്പം ഒരുങ്ങിപ്പോയതാണ്. അവർ ഈ പൂജാ ദിവസം തമിഴ്നാട്ടിൽ ഒരു ടൂറൊക്കെ പോയി തിരിച്ചു വന്നതാണ്. ഇനി അച്ഛൻ നമുക്കൊപ്പം ഉണ്ടാക്കും. ആ സമയത്ത് അവസാനം ഇവിടെയൊക്കെ വളരെ സന്തോഷത്തോടെ കഴിയും. അച്ഛൻ്റെ ഓഫീസ് തൊട്ടടുത്താണ്. ഓഫീസിൽ പോയാൽ തിരിച്ച് ഉച്ചയ്ക്ക് വീട്ടിലെത്തി ഭക്ഷണം കഴിക്കാം. അത്ര തൊട്ടടുത്താണ് ഓഫീസ്, അച്ഛന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം. അങ്ങനെ അവിടേക്ക് അച്ഛൻ വരുന്നതിൻ്റെ സന്തോഷം ഈ മക്കൾക്കും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ സങ്കടമാണ്, ആ ഒരു സന്തോഷമാണ് ഒരു പൊതുപ്രവർത്തക പരസ്യമായ അപമാനത്തിലൂടെ തള്ളിക്കെടുത്തിയത്. അതിലൊരു രോഷമൊക്കെ എല്ലാവരുടെയും മുഖത്തുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് അവർക്കിപ്പോൾ വലിയ സങ്കടം. ഈ ഒരു ഘട്ടത്തിൽ ഇതെങ്ങനെ ഇങ്ങനെ താങ്ങുമെന്നുള്ളതാണ്. അങ്ങനെ കാത്തിരുന്നാൽ ജീവനെറ്റ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴുള്ളൊരു അവസ്ഥ അത് യഥാർത്ഥത്തിൽ അനുഭവിച്ചാൽ മാത്രമേ അറിയാൻ കഴിയൂ. ആ ഒരു സങ്കീർണമായ ഒരു മാനസിക സ്ഥിതി, അതിൻ്റെ ഒരു ദുഃഖത്തിൻ്റെ ഒരു പര കൂടി, അതാണ് നമ്മളിപ്പോൾ ഈ വീട്ടിൽ കാണുന്നത്. മലയാളപ്പുഴയുടെ വീട്ടിൽ വലിയ രീതിയിലുള്ള കണ്ണീർ മാത്രമാണ്. അകത്ത് ചില പ്രാർത്ഥനകളൊക്കെ ഉണ്ട് ഇപ്പോൾ, പക്ഷേ പുറത്ത് ഭയങ്കര കരച്ചിലാണ്. വീടിന് പുറത്ത് ആളുകൾ വന്ന് വരി നിന്നുകൊണ്ട് അവസാനമായി നവീൻ സാറിനെ കണ്ട് മടങ്ങുകയാണ്. കലക്ട്രേറ്റിലൊക്കെ നേരത്തെ ക്യൂ നിന്ന് അവസരം കിട്ടാതെ പോയ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. എല്ലാവരും കണ്ടുപോകുന്ന ആളുകളൊക്കെ തന്നെ കരഞ്ഞുകൊണ്ടാണ് വിങ്ങിപ്പൊട്ടിയാണ് ഈ മുറ്റത്തു നിന്നും പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. അത്ര സങ്കടം കാഴ്ച, ഹൃദയ ഭേദകം എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണ് ഇപ്പോൾ ഈ നവീൻ ബാബുവിന്റെ ഈ വീട്ടിൽ നിൽക്കുമ്പോൾ. ഈ ഒരു വലിയ കത്തുന്ന വെയിലാണ് ഇവിടെ ഇപ്പോൾ 10 ആം തീയതി വലിയ ചൂട്. പക്ഷേ ഈ വീട്ടിലൊരു തണലാണ്, വലിയ മരങ്ങൾക്കിടയിലാണ് ഈ വീട്.
പണിതത്. അതും ഒരു പുതിയൊരു ആധുനിക സാങ്കേതിക വിദ്യ ടെലിസ്റ്റിയൊക്കെ വെച്ചുകൊണ്ടുള്ള വീടാണ്, കുളിർമയാണ് വീട്ട്. ഈ വീടിന്റെ കുളിർമ, ഈ വീടിന്റെ തണൽമരമാണ് ഇപ്പോൾ ചാർത്തിരിക്കുന്നത്. അതെങ്ങനെ, എന്തുകൊണ്ട്, ഏത് അന്വേഷണം കൊണ്ട്, ഏത് നടപടി കൊണ്ട് ഇപ്പോൾ പി പി ദിവ്യ രാജിവെച്ചാൽ പോലും ആ ഒരു തണൽമരം തിരിച്ചു കിട്ടുമോ ഈ കുടുംബത്തിന്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. രാജിയൊന്നും ഉണ്ടാകില്ലെന്ന് നമുക്കറിയാം, എങ്കിൽ കൂടി വിശ്വസിച്ച പാർട്ടി, വിശ്വസിച്ച സർക്കാർ, വിശ്വസിച്ച ഡിപ്പാർട്ട്മെന്റ് എന്ത് തരും തിരിച്ച് ഈ കുടുംബത്തിന്? അതാണ് നമുക്കും ചോദിക്കാനുള്ളത്. എന്തു പറയണമെന്ന് അറിയില്ല, എങ്ങനെ ഈ സാഹചര്യത്തെ വിശേഷിപ്പിക്കുമെന്ന് അറിയില്ല. ഈ സമയവും കടന്നു പോകുമെന്ന് മാത്രമാണ് പറയാൻ കഴിയുക. മന്ത്രിമാരടക്കമുള്ള ആളുകളുണ്ട്, നിരഞ്ജനയും നിരുപമയും രണ്ട് കുട്ടികൾ, ഒരാൾ എഞ്ചിനീയറിംഗിന് പഠിക്കുന്നു, ഒരാൾ പ്ലസ് ടുവിന് പഠിക്കുന്നു. കമലേഷ് സൂചിപ്പിച്ചതുപോലെ ഇനി അച്ഛനുണ്ട്, നമുക്കൊപ്പം തൊട്ടരികിലാണ് ഓഫീസ്, തങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടാൻ, നാട്ടുകാരുടെ കാര്യങ്ങളിൽ ഇടപെടാനൊക്കെ ഉണ്ടാകും എന്ന അവരുടെ തോന്നലാണ് അവരുടെ മനസ്സിൻ്റെ സമാധാനമാണ് തല്ലിക്കെടുത്തിയത്. ഒരു നഗരത്തിൽ ഒരു അനീതി നടന്നാൽ അവിടെ കലാപം ഉണ്ടാകണം, അല്ലെങ്കിൽ സൂര്യൻ അസ്തമിക്കും മുമ്പ് ആ നഗരം കത്തി അമരണം എന്ന് ബ്രത്തോൾ ബ്രത്തിനെയൊക്കെ ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കുന്ന ഇടത് യുവജന സംഘടനാ നേതാക്കളെ ഒന്നും ഈ വഴി കാണുന്നില്ല. അവരാരും ഈ രണ്ട് ദിവസമായി എന്തെങ്കിലും പറഞ്ഞതായി അറിയില്ല. അവർക്ക് ഒപ്പമുള്ള അവരുടെ സമശീർഷയായ പി പി ദിവ്യ എന്ന കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് ഈ അനീതി കാട്ടിയിരിക്കുന്നത് എന്ന് ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും. അവരിപ്പോഴും ആ പദവിയിൽ തുടരുകയാണ്. മറുവശത്ത് നമ്മൾ കാണുന്നു മലയാളപ്പുഴയിലെ വീട്ടിൽ കരഞ്ഞ് കലങ്ങി കണ്ണീരണിഞ്ഞ് ആ കുടുംബം